നമുക്കിവിടെ ഇന്ന് കപ്പ വഴറ്റിയത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് കപ്പ വേവിച്ച് വെച്ചിരിക്കുന്നതാണിത്. വേവിച്ച കപ്പ. ഇനി ഇതിനായിട്ട് ഞാനിവിടെ ഒരു വലിയ സവോള അരിഞ്ഞത്, പച്ചമുളക് ആവശ്യത്തിന്, നമ്മുടെ എരിവിനനുസരിച്ചാണ്. ഇതിനകത്ത് എരിവിന് വേറെ ഒന്നും ഇടുന്നില്ല, അതുകൊണ്ട് അവനവന്റെ എരിവിനനുസരിച്ച് എടുക്കാം. വെളുത്തുള്ളി ചെറുതായി കൊത്തിയരിഞ്ഞത്, കറിവേപ്പില. ഇതുണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം ഈ കപ്പയൊന്ന് ഉടച്ചെടുക്കാം. ഇതിവിടെ ഞാനിപ്പോൾ കപ്പ ഉടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, കപ്പ വേവിക്കുമ്പോൾ ഓവറായിട്ട് വെന്ത് പോകരുത്, ഇല്ലെങ്കിൽ വല്ലാതെ ഉടഞ്ഞു പോകും. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ കപ്പ ഉടച്ചെടുത്തേക്കാണ്. ഇനി നമുക്കിതെങ്ങനെ വഴറ്റ് കപ്പയാക്കി എടുക്കാം എന്ന് നോക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിനകത്തേക്ക് സ്വല്പം എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഈ പാൻ ഒന്ന് ചൂടാകുമ്പോൾ നമുക്ക് അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലോട്ട് സവോള ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കും. ഇതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ഇട്ട് കൊടുക്കുക. പച്ചമുളകൊക്കെ അവനവന്റെ എരിവിനനുസരിച്ച് ഇടാം. കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് വഴഞ്ഞ് വരണം. ഇതിവിടെ അത്യാവശ്യം നന്നായിട്ട് തന്നെ വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് നമുക്കൊന്ന് ആ മഞ്ഞളിൻ്റെ പച്ചമണം ഒന്ന് മാറുന്നവരെ ഇളക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് സ്വല്പം ഗരം മസാല ഇട്ട് കൊടുക്കാം. ഇത്രയും മതി, ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് ഈ വഴറ്റി വെച്ചിരിക്കുന്ന ഈ കൂട്ട് നമുക്ക് നേരത്തെ ഉടച്ചു വെച്ചിരിക്കുന്ന കപ്പയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിത് കപ്പയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതിപ്പം ഞാനിത് കപ്പയ്ക്കകത്തേക്ക് ഇട്ട് നന്നായിട്ട് ഇളക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കടുക് പൊട്ടിച്ചൊഴിക്കാം. ഈ കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ വത്തലും മുളകും കൂടി ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഈ പൊട്ടിച്ച കടുക് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇതിന് നല്ല മഞ്ഞ നിറമാണ്. ലൈറ്റിന്റെ ഷെയ്ഡ് കൊണ്ടാണ് നിറം ഇച്ചിരി മങ്ങി തോന്നുന്നത്. നല്ല മഞ്ഞ നിറമാണ്. പിന്നെ ഇതിന്റെ കൂടെ നമുക്ക് ബീഫ് കറിയോ ചിക്കൻ കറിയോ ഫിഷ് കറിയോ കൂട്ടി കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. അങ്ങനെ നമ്മുടെ കപ്പ വഴറ്റിയത് അല്ലെങ്കിൽ വഴറ്റ് കപ്പ ഇവിടെ റെഡി ആയി കഴിഞ്ഞിരിക്കുന്നു. എല്ലാവരും ചെയ്തു നോക്കണേ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. താങ്ക് യു.